ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയുക, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് എന്താ പറയുക, ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയത് കാരണം നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പിന്നെ ഇന്ന് വേറൊരു സ്പെഷ്യൽസ് നമ്മൾ കൂടി ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അതായിരുന്നു ശരിക്കും മെയിൻ ഉദ്ദേശം. പക്ഷെ അത് മാത്രമായിട്ട് കാണിച്ചാൽ ബോറാവുന്ന കരുതിയിട്ടാണ് ഞാൻ കരുതി നമുക്ക് എന്നാൽ നമ്മുടെ ഈവനിങ് കൂടി ഉൾപ്പെടുത്തിയേക്കാൻ കരുതി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സംഭവം എന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല, അത് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ദേ ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളത്. ഞാൻ ദേ നമ്മുടെ സംഭവം ഉണ്ടാക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും, ഉണ്ടല്ലേ, ഈ സംഭവം ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കറക്റ്റ് 5 മണിയായി. സ്വാതി ജോലി കഴിഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. മോളെ മോളെ, അപ്പോൾ ഈ വീഡിയോ അങ്ങനെ അത്ര വലിയ പ്ലാൻഡൊന്നുമല്ല. അപ്പോൾ നമ്മൾ എന്താ അതേ വരുന്നുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞത് ഇപ്പൊ കഴിഞ്ഞത് ഫോണൊക്കെ ഒന്ന് തപ്പി ഇറങ്ങിയുള്ളു. കഴിഞ്ഞ വീഡിയോയില് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു ചേച്ചിയുടെ മെറ്റേണിറ്റി വെയർ ഒക്കെ ഒന്ന് കാണിക്കുന്നു. സത്യം പറഞ്ഞാ എനിക്ക് മെറ്റേണിറ്റി വെയർ വാങ്ങിച്ച് കാശ് കളയേണ്ട ആവശ്യം വന്നില്ല. കാരണം വരുണ്ട് പാകാവാത്ത ഷർട്ടുകള്, വരുണ്ട കൊറേ ടീഷർട്ടുകൾ എനിക്ക് ചെറുതായി പോയ ഷർട്ടുകൾ, ഇവക്ക് കറക്റ്റാണ്. അല്ല, അപ്പൊ സംഭവം എന്താ വെച്ചാല്, ഒരു കാര്യം പറഞ്ഞാൽ ഇവള് വർക്ക് ഫ്രം ഹോം ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ വർക്ക് ഫ്രം ഹോമിന്റെ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തു പോകേണ്ട കാര്യമില്ല. പുറത്തു പോയാലും നമുക്ക് എന്താ പറയാ, കറങ്ങാനും പറ്റില്ല, കാരണം ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പൊ വീട്ടിലിരിക്കാനൊക്കെ ഈ ഡ്രസ്സൊക്കെ പോരെ അല്ലേ? ഇതെന്റെ പണ്ടത്തെ ടീഷർട്ടാണ്. എനിക്ക് ഇനിയും സ്ഥലമുണ്ട്. അപ്പൊ ആക്ച്വലി നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പ്ലാൻ ഇട്ടത് വേറൊരു സംഭവം, ആ സംഭവം കുറച്ച് കണ്ട് കാണിച്ചു തരാം. എന്തായാലും ഞങ്ങളിത് ഇപ്പൊ കഴിക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വാതിക്ക് ഇങ്ങനെ തുക്കട ഐറ്റംസ് ഒന്നും ഇഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത്, അവക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയില്ല, എന്നാലും എനിക്ക് ചെറിയൊരു ഐറ്റം ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പൊ ഇവക്ക് വേണ്ടി പുറത്തുനിന്ന് ഓർഡർ ചെയ്ത്, ഇപ്പൊ അത് ഓൺ ദ വേ ആണ്. എത്ര എന്തായാലും സ്വാദിക്ക് കഴിക്കാൻ. അപ്പൊ ഞാൻ എന്തായാലും ദേ നമ്മുടെ സംഭവം കഴിക്കാൻ പോവാണ്, പാസ്ത പോലത്തെ. കണ്ടോ, നിങ്ങൾ കണ്ടില്ല സാധനം, എന്താണ് സാധനം, അതിന്റെ സാധനം. നമ്മളിത് ഫുഡ് ഓർഡർ ചെയ്തേക്കണ സ്കിപ്പ് ദ ഡിഷസ് വഴിയാണ്. ഞാൻ ഡെലിവറി ചെയ്യാറില്ല, ആ സംഭവം തന്നെയുണ്ട്. അതുവഴി ഫുഡ് ഓർഡർ ചെയ്ത്, അത് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തു. സെക്ടർ 70 എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് മേടിച്ചേക്കണത്. ഇപ്പൊ ദേ ഇസ്മായിൽ എന്ന് പറഞ്ഞൊരാള് അവിടെ നിന്ന് അവിടെ എത്തി എൻ്റെ ഓർഡർ പിക്ക് ചെയ്ത്. പുള്ളി ഇപ്പോൾ ഓൺ ദ വേ ആണ്. ഇപ്പോൾ ഇത് ഓൺ ദ വേ കാണിക്കും എന്നാണ് ഈ പറയണത്. ഇതാണ് റെസ്റ്റോറൻറ്റ്, ഇതിൻ്റെ ഇവിടെയാണ് നമ്മുടെ വീട്. ആണോ, 3 മിനിറ്റ് എടുക്കും. എന്തായാലും ആള് വരട്ടെ, വെയിറ്റ് ചെയ്യാം. നമ്മുടെ ലെസ്സിയുടെ മാംഗോ ലെസ്സിയുടെ ചിക്കൻ ചട്ട്പട്ട അല്ലേ, അതല്ലേ ചിക്കൻ ചട്ട്പട്ട. ഇതാണ് ഫ്രൈസ്. ഓ, ഫ്രൈസ് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോ ചോദിച്ച ചെറിയ പാക്കറ്റിൽ എന്തോ ഫ്രൈസ് ആണ്. പിന്നെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ്. ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഗായ്സ്, നമ്മളിതേ വൈകുന്നേരത്തെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ കോലം കണ്ടപ്പോൾ മനസ്സിലാവും വീഡിയോക്ക് വേണ്ടി തന്നെ റെഡിയായി നിൽക്കുന്നുണ്ട് ഞങ്ങൾ. ഞാൻ അവസാനം എൻ്റെ മുടിയൊന്ന് പൊക്കി വെച്ച് നോക്കി എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ പറഞ്ഞായിരുന്നു നേരത്തെ ഒരു സംഭവമായി കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു ഏറ്റവും അവസാനം. അപ്പോൾ ദേ ഞങ്ങൾ കാണിക്കാൻ വന്ന സാധനമാണ് അല്ല, ഇതെന്തൊക്കെയാണെന്ന് നോക്കി, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഈ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത്, കുറച്ച് ഐറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്
നമ്മുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ മേടിച്ച കുറച്ച് ഐറ്റംസുകളാണ്. ഇതിൽ ഒരു സംഭവം നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. അതായത് ട്രാവൽ സിസ്റ്റം ഓൾറെഡി ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ബാക്കി ഒരു വാങ്ങിച്ചു വെച്ച ഒരു കുറച്ച് ഐറ്റംസ്, എല്ലാ ഐറ്റംസും നിങ്ങളെ കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലത് ഞങ്ങൾ കളർ ബേസ് ആണ് വാങ്ങിച്ചത്, അപ്പൊ കളറ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഐറ്റംസ് കാണിക്കുന്നില്ല. പിന്നെ ഈ നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുമ്പേ കൊണ്ടുതന്നെ ഐറ്റംസ്, ഇതെല്ലാം ഡ്രസ്സുകള്, ഇതൊക്കെ അവര് വന്നു കഴിയുമ്പോ ഞങ്ങള് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യേണ്ട. വാവയ്ക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ച ഡ്രസ്സുകളും എല്ലാം ആയിട്ട് ഞങ്ങള് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇടുന്നുണ്ട്. അവര് ഒറിജിനലി വരാനിരുന്നത് മെയ് 13 തീയതി ആ സമയത്തേക്കാണ് വരാനിരുന്നത്. പക്ഷേ നമ്മുടെ കൊറോണ നമ്മളെ ചതിച്ചു കൊടുത്ത ഫ്ലൈറ്റൊക്കെ ബ്ലോക്ക് ചെയ്തു, എല്ലാം ബാൻ ചെയ്തേക്കാണ്. എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും അത് കാരണം പോസ്റ്റ്പോൺ ചെയ്തു, ഡേറ്റ് തന്നെ ഫിക്സ് ചെയ്തിട്ടില്ല. എന്തായാലും ഞങ്ങളുടെ ടെൻഷനിലാണ്. അവരൊന്ന് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സമാധാനം ആകും എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും ആദ്യം പുറപ്പെടുപ്പിക്കുന്നില്ല, നമുക്ക് ആദ്യം എന്താ പറയുക നമ്മുടെ കൊച്ചു അൺബോക്സിംഗിലോട്ട്. അപ്പൊ ഗൈസ് നമ്മൾ ആദ്യം തുറക്കാൻ പോകുന്ന ഐറ്റമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും തുറക്കാം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്ത് ടബ്. ഇപ്പം നിങ്ങൾ ഞങ്ങളുടെ ഇവിടുത്തെ ടോയ്ലറ്റും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. അവിടെ എന്താ പറയുക, കുളിക്കാനുള്ള സംഭവം ഭയങ്കര ചെറുതാണ്. പ്ലസ് ഒരു കൊച്ചിനെ കുളിപ്പിക്കണമെങ്കിൽ നമുക്ക് അത് പോരാണ്ട് വരെ നമുക്ക് പോരാണ്ട് വരുന്നില്ല. അല്ല, അതിലെങ്ങനെ കുളിപ്പിക്കും? പ്ലസ് വേറെ ഒന്നല്ല, നമ്മള് എന്താ പറയാ നാട്ടിലത്തേക്ക് പോലെയൊക്കെ ആ രീതിക്കൊന്നും കുളിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് എന്തെങ്കിലും ഒരു ബാത്ത് ടബ് എന്നുള്ള സംഭവം വേണം. അപ്പൊ അതാണ് ഈ സംഭവം. ഇനി നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇത് ഞങ്ങളും ആദ്യമായിട്ടാണ് തുറക്കണത്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഐറ്റം. ഇതെന്താണെന്ന് എല്ലാവർക്കും കണ്ടപ്പോ അറിയാം, ഇതാണ് ബാത്ത് ടബ്. ഓക്കെ, ഇത് കൊച്ചിനെ കുളിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇത് എത്ര ദിവസം കുളിപ്പിക്കാം അറിയോ? അറിയില്ല, ഇതിൽ കൊള്ളാവുന്ന വരെ ഞങ്ങൾ കുളിപ്പിക്കും. ഇത് ഒരു സ്റ്റാൻഡ് പോലത്തെ ഒരു സംഭവമാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇരിക്കാനായിട്ട് ഉപയോഗിക്കാം, നമുക്ക് നിക്കാനായിട്ട് നമുക്ക് നിക്കാൻ പറ്റും. എനിക്ക് നിക്കാൻ ഞാൻ നിക്കണില്ല, വേണമെങ്കിൽ ഇവക്ക് നിക്കാൻ പറ്റും. ഞാൻ പ്രസവം കഴിഞ്ഞ് എനിക്ക് നിക്കാൻ പറ്റും. കൊച്ചു വലുതായി കഴിഞ്ഞാൽ ചിലപ്പോ പിള്ളേർക്ക് ഈ നമ്മുടെ എന്താ പറയാ ഈ വാഷ് ബേസിലൊക്കെ കയ്യെത്തരി എത്തിക്കാനൊക്കെ പാടായിരിക്കില്ല. അപ്പൊ ആ സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കാൻ ഇവിടെ ചവിട്ടി അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ. അതായത് ഇത് മൾട്ടിപർപ്പസ് ആണ് ശരിക്കും പറഞ്ഞാൽ. പിള്ളേർക്ക് ഇതേപോലെ ഇതാക്കാം, നമുക്ക് ബാത്ത് ടബില് വെക്കണേന് മുന്നേ ഇത് എന്താ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒത്തിരി കുനിഞ്ഞ് നിക്കേണ്ടി വരും. ഇപ്പൊ ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ നമുക്ക് വെക്കാം. ഇതിപ്പോ ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നമുക്ക് വെക്കാം. വേണ്ട ഈ സ്റ്റാൻഡോട് ഉൾപ്പെടെ. അപ്പൊ ഈ ന്യൂ ബോൺ കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ കിടത്തി കുളിപ്പിക്കാം. ഓക്കെ, ഇപ്പൊ ന്യൂ ബോൺ അല്ല, കുറച്ച് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ചുകൂടി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇരുത്തി കുളിപ്പിക്കാം. ഓക്കെ, പിന്നെ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ടബിന്റെ അകത്ത് നിർത്തി കുളിപ്പിക്കാം. പിന്നെ ടബിൽ കിടത്തി കുളിപ്പിക്കും, പിന്നെ തന്നെ വിളിച്ചോളൂ. പിന്നെ ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല, പിന്നെ നമ്മള് അടുത്ത കുട്ടിക്ക് വേണ്ടി മാറ്റി വെക്കും, അല്ലെങ്കിൽ മാറ്റിയിട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. നമ്മൾ ഈ സംഭവം വാങ്ങിച്ചത് എവിടുന്നൊക്കെ പറ ഡീറ്റെയിൽസ് പറ. എന്താണ് മോനെ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ഇതൊക്കെ വാൾമാർട്ടിലും കിട്ടും, പക്ഷെ അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ആമസോണിൽ നിന്ന് മേടിച്ചു. പിന്നെ ഡിസ്കൗണ്ട് പ്രൈസ് അല്ല, ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നില്ല. ഇല്ല, ഇതിനുണ്ടായിരുന്നില്ല, അടുത്ത സാധനത്തിനായിരുന്നു. ഇത് നമുക്ക് പിന്നെ വാൾമാർട്ടിൽ ഇപ്പൊ പോയി ഇതൊന്നും ആക്സസിബിൾ അല്ല, കാരണം ലോക്ക്ഡൌൺ ആയതുകൊണ്ട് നമുക്ക് കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഗ്രോസറി മാത്രമേ വാൾമാർട്ടിൽ കിട്ടുള്ളൂ, ബാക്കി എല്ലാ സ്ഥലങ്ങളും കോഷൻ എന്നൊക്കെ പറഞ്ഞ സ്റ്റിക്കർ കൊട്ടിച്ചേക്കണം, അങ്ങോട്ട് പോകാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ മേടിച്ചു ആമസോൺ. ഇനി അടുത്തത് ഡൈപ്പർ ജീനി. എനിക്കറിയാം, ഞാൻ ഇതിന്റെ മലയാളം ആലോചിച്ചിട്ടുണ്ട്. ഇതിനിപ്പോ മലയാളം എന്താ? ഡൈപ്പർ. ഇതാണ് കൊച്ചിന്റെ സെപ്റ്റിക് ടാങ്ക്. ഇത് നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് നോക്കിയായിരുന്നു. ഇത് ഓൾറെഡി പൊട്ടിച്ചായിരുന്നു. ഇത് സംഭവം എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിട്ട്
ഇതും നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഓക്കേ ഫസ്റ്റ് ഇതെന്താ സംഭവം എന്നുള്ളത് ഓക്കേ ഇതെന്താ സംഭവം എന്നുള്ളത് മിക്ക ആൾക്കാർക്ക് മനസ്സിലാകണ്ട വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടി ചുമ്മാ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണം കേട്ടോ ഓക്കേ അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഡൈപ്പർ ജീനി ഈ സംഭവം നമുക്ക് ഈ ഡൈപ്പറുകൾ നമുക്ക് വെറുതെ അങ്ങോട്ട് വലിച്ചെറിയാൻ പറ്റില്ല പറമ്പൊന്നുമില്ലോട്ട് വലിച്ചെറിയാൻ പ്ലസ് നമുക്ക് വേസ്റ്റിൽ കളയാൻ പറ്റും പക്ഷെ നമുക്ക് വേസ്റ്റ് നമ്മൾ എപ്പോഴെപ്പോഴും കളയണ ഒരു സാധനമല്ല അവിടെ കുറച്ച് വേസ്റ്റ് അതിൻ്റെ വേസ്റ്റിൻ്റെ ബാഗ് കുറച്ച് നിറയണ വരെ നമ്മൾ പിടിച്ചിട്ടിരിക്കുക അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും കളയാൻ പറ്റിയ ഒരു സമ്പ്രദായം ഇവിടെ ഇല്ല അപ്പം നമ്മളെന്ത് ചെയ്യും നമുക്ക് ഈ ഡൈപ്പർ വേസ്റ്റൊക്കെ നമുക്ക് അതിൻ്റെ ഇട്ട് വെക്കാൻ പറ്റത്തില്ല വെച്ച് കഴിഞ്ഞാൽ സാധനം സ്മെല്ല് വരും ഓക്കെ അപ്പം ഇത് കൊച്ചിന് വേണ്ടിയല്ല വേസ്റ്റ് ബിന്നാണ് ശരിക്കും ഓക്കെ അപ്പം ഇത് കൊച്ചിൻ്റെ ഡൈപ്പറുകൾ ഡൈപ്പർ മാത്രം കൊച്ചിൻ്റെ ഡൈപ്പർ വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ള ഒരു വേസ്റ്റ് ബിന്നാണ് ശരിക്കും ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ അകത്ത് ഇതിനു വേണ്ടി തന്നെയുള്ള സ്പെഷ്യൽ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ കണ്ടാ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു നീല കളറുള്ള സാധനം കണ്ടില്ലേ അത് നമുക്ക് പുറത്തേക്ക് എടുക്കാം ഇതാണ് നമ്മുടെ ഗാർബേജ് കവർ എന്ന് പറയുന്നത് ഡൈപ്പർ ഗാർബേജ് കവർ അപ്പൊ ഈ ഗാർബേജ് കവർ നമ്മള് വാങ്ങിച്ചപ്പോ ഈ സംഭവം നമ്മുടെ സമയമാകുമ്പോ നമ്മൾ എന്ത് ചെയ്യും ഇവിടെ അങ്ങോട്ട് പിടിപ്പിക്കും ഓക്കെ എന്നിട്ട് ഈ കവർ ഇതിന്റെ അടി കൂടി ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഇതിന്റെ മൊത്തത്തിൽ അങ്ങോട്ട് കവർ ഇടും ഓക്കെ അതാണ് ഈ സംഭവം ഇത് 270 ഡയപ്പർ ഫില്ല് ചെയ്യാൻ പാകത്തിന് ഉള്ള കവറുകളുണ്ട് ഡയപ്പർ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും അതിന് പറ്റിയ കവറുകളുണ്ട് അപ്പൊ ഇത് എങ്ങനെയുണ്ട് ഇതിന്റെ ഉപയോഗം കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് വരുമ്പോ നമ്മൾ പിന്നെ എന്താ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു ഡയപ്പർ ജീനിയുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ ആ കവറ് കെട്ടിട്ട് കഴിഞ്ഞ് കഴിയുമ്പോ ആ അറ്റ് എ ടൈം നമുക്ക് ആ ഒരു കവറില് എന്താ പറയാ 50 ഡയപ്പേഴ്സ് ഇടാൻ പറ്റും അപ്പൊ ഗൈസ് ഇനി അടുത്ത സംഭവമാണ് ഇത് ഞങ്ങൾക്ക് ശരിക്കും ഗിഫ്റ്റ് കിട്ടിയ ഒരു സംഭവമാണ് ഞങ്ങളുടെ ജെൻഡർ റിവീലിന്റെ സമയത്ത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ സംഭവമാണ് ഈ ജെൻഡർ റിവീലിന്റെ സമയത്ത് കിട്ടിയേക്കണ ഗിഫ്റ്റുകളൊന്നും ലിറ്ററലി ഞങ്ങൾ കാണിച്ചിട്ടില്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പല ഗിഫ്റ്റുകളും ജെൻഡർ റിവീലിംഗ് ആയിരുന്നു അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗിവ് അവേ ഔട്ടാകും അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് കാണിച്ചില്ല അപ്പം ജെൻഡർ റിവീലിൽ കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഇത് ഒരു ഫോട്ടോ ഫ്രെയിമാണ് ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ് പ്ലസ് ഒരു എന്താ പറയുന്നത് കൊച്ചിന്റെ കൈയും ഇത് ഇത് ക്ലേ ആണ് അല്ലേ ഈ ക്ലേ ആണ് ഇത് എങ്ങനെയാണ് സത്യത്തിൽ ഉപയോഗിക്കണം അറിയില്ല ഇനി പഠിച്ചു നോക്കണത് ആ സമയമാകുമ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്യാൻ എഴുതിയിട്ടാണ് ഇത് തന്നതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനു ബാമ ഇവരാണ് തന്നത് ഇവരാ നേരത്ത് വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല കാരണം ഇവർ ക്വാറന്റൈനിലായിരുന്നു ഇവർ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവർ ക്വാറന്റൈനിലായതുകൊണ്ട് അവർ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല പക്ഷെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് മേടിച്ച് അറശടിയിൽ കൊടുത്തു വിട്ടു അപ്പം അവരുടെ ഗിഫ്റ്റാണ് ഈ സംഭവം ഉള്ളത് ഇത് ഇനി ട്രൈ ചെയ്യണം ഇത് നോക്കാം ഇനി അടുത്ത സംഭവം എന്താണെന്ന് സ്വാതി എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഇത് അങ്ങനെ കൊച്ചിനെ കിടത്താനുള്ള ഒരു എന്താ പറയാ വേണമെങ്കിൽ ഒരു ചെറിയൊരു ബെഡ് ആയിട്ടോ എന്തെങ്കിലും പറയാം ആ മോനിപ്പോ കൈ പിടിച്ചേക്കണ ആ ഒരു വലിയ കുഷ്യനുള്ളൊരു തലയും മറ്റടുത്ത് കാലുമാണെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ വെച്ചിട്ട് കൊച്ചിന് കിടക്കാനുള്ള ഒരു ചെറിയ ആ ശരിയായിരിക്കും മാറിപ്പോയി തല തന്നെ സോറി സോറി മാറിപ്പോയി അതെ തന്നെ ഇതും ജെൻഡർ റിവീലിന്റെ സമയത്ത് അവള് തന്നതാണ് ജെൻഡർ റിവീലിന്റെ സമയത്ത് എല്ലാം കിട്ടിയത് വരും പറഞ്ഞപോലെ കാണിക്കണില്ല കൊച്ചിനുള്ള ബോട്ടില് ഫിലിപ്സ് അവന്റിന്റെ ബോട്ടിലാണ് നല്ല ബോട്ടിലാണെന്നാണ് സ്വാതിയുടെ അഭിപ്രായം ന്യൂ ബോണിന് പറ്റിയ 3 സെറ്റ് ഉണ്ട് അതില് ഇതും ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് നല്ല ബോട്ടിലാണ് ഇതുപോലെ 3 എണ്ണം ഉണ്ട് ഇതിനകത്ത് നല്ല ക്വാളിറ്റി ഉള്ള ബോട്ടിലാട്ടോ കുടുങ്ങിയത് തെർമോമീറ്റർ ഇത് നമ്മുടെ എല്ലാവരുടെയും പനി നോക്കാൻ വേണ്ടിയല്ല കൊച്ചിന്റെ പനി നോക്കാൻ വേണ്ടിയിട്ട് കൊച്ചിന്റെ പനി നോക്കാൻ വേണ്ടിയുള്ള തെർമോമീറ്റർ ആണ് അത് എല്ലാവർക്കും അറിയാം ഈ സംഭവമാണ് പാസിഫയർ എന്ന് പറയുന്നത് കൊച്ച് കരയാണ്ടിരിക്കാൻ വേണ്ടി ചുമ്മാ വായിൽ വെച്ച് കൊടുക്കും സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ഇത്ര ഐറ്റംസ് ഒക്കെ ഉള്ള ഇതൊന്നല്ല ഇനിയും ഉണ്ട് ബൾക്ക് ഐറ്റംസ് വരുന്നുണ്ട് പക്ഷെ പകുതിയൊക്കെ നാട്ടിൽ സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ട് പകുതി നാട്ടിൽ സ്റ്റക്കാണ് പകുതി നിങ്ങൾ കാണിക്കാൻ പറ്റത്തില്ല ഓക്കെ അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്ത ഐറ്റത്തിലോട്ട് കിടക്കാം ഇത് അല്ല ഇത് നമ്മള് ഇപ്പൊ വാങ്ങിക്കാൻ കാരണം ചിലര് വിചാരിക്കും എന്തിനാ നമ്മൾ ഇപ്പൊ തന്നെ വാങ്ങിച്ചേ
ഇത് പ്രസവം കഴിഞ്ഞിട്ടൊക്കെ വാങ്ങിച്ചാ പോരെ എന്ന് ചിന്തിക്കും പിന്നെ ഇതിന്റെ ആവശ്യം എന്താണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട് ഇതിപ്പോ ഇത്രയും നേരത്തെ മേടിച്ചു വെക്കാൻ കാരണം ഞങ്ങൾക്ക് ഓഫറിൽ വാൾമാർട്ടിൽ അന്നേരം ഓഫർ ഉണ്ടായിരുന്നു ഓഫറിൽ ആയതുകൊണ്ട് പിന്നെ ഇത് എന്തായിരുന്നു ഡബിൾ ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പ് ആയിരുന്നു അപ്പോൾ അത് കാരണം അതും ഓഫറിനായതുകൊണ്ട് അത്രയും നല്ല വിലയ്ക്ക് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ വേഗം വാങ്ങിച്ചു ഇത് ഞാൻ പുതിയ ഓഫീസിൽ കയറിയ പിന്നെ എന്താ പറയാ ഇങ്ങനെ എന്റെ വൈഫ് പ്രെഗ്നന്റ് ആണെന്ന് അറിഞ്ഞ പിന്നെ ഇനിയിപ്പൊ അവിടെ ഒരു ലേശം പ്രായമൊക്കെ ഉണ്ട് അപ്പൊ സിന്ധി എന്ന് പറഞ്ഞ ഒരു ഒരു നമുക്ക് ചേച്ചി എന്ന് പറയാം ഇല്ല അതിൽ കൂടുതലുണ്ട് അയ്യോ അതിൽ കൂടുതലൊക്കെ ഉണ്ട് നമ്മുടെ അമ്മയുടെ ഒക്കെ പ്രായമുണ്ട് അതെ അപ്പൊ ആ ആന്റി സിന്ധി ആന്റി സിന്ധി ആന്റി എന്താ ചെയ്യുന്നത് വെച്ചാൽ മിക്ക ആഴ്ചയിലും തിങ്കളാഴ്ച ഞാൻ രാവിലെ ജോലിക്ക് വരുമ്പോ ഇങ്ങനെ ഓരോ ഗിഫ്റ്റുകൾ എന്റെ ടേബിളിന്റെ മുകളിൽ കാണും ഇത് ഒരെണ്ണം മാത്രമല്ല കേട്ടോ പുള്ളിക്കാരി ഒത്തിരി തന്നിട്ടുണ്ട് പക്ഷെ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല അതിന് ഞങ്ങൾ ഒരെണ്ണം കാണിക്കുന്നതാണ് കാണിക്കാൻ പറ്റണത് അതെ അപ്പൊ അവര് ഇങ്ങനെയാണ് ഭയങ്കര സ്നേഹമാണ് അവിടെ ഉള്ള എല്ലാവർക്കും എന്താ പറയാ നമ്മളെ ഓരോരോ ഗിഫ്റ്റ് ഇതൊന്നുമല്ല വേറൊരു ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് അതൊക്കെ ഭയങ്കര വലിയ ഗിഫ്റ്റുകളാണ് അപ്പൊ അതൊക്കെ ഇങ്ങനെ കമ്പനിയിൽ വെച്ച് നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടുന്ന ഓരോരോ ഗിഫ്റ്റുകളാണ് അപ്പൊ ഇതും ഇങ്ങനെ ഒരു സംഭവമാണ് അപ്പൊ ഇതൊക്കെയാണ് നമ്മള് നമ്മുടെ ഭാവയ്ക്ക് വേണ്ടി മേടിച്ചേക്കുന്നത് ഇനി ക്യാമറ ഞാൻ ഫ്രണ്ടിലേക്ക് ആക്കട്ടെ അതെ അപ്പൊ നമ്മൾ എന്താ എല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോ ഒരു സാധനം മാത്രം കാണിക്കാൻ വിട്ടുപോയി അതാണ് നമ്മുടെ ഇത് എന്താ അത് ഡയപ്പർ ബാഗ് ഞാനിത് ആക്ച്വലി വാങ്ങിച്ചത് നാട്ടിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല കാരണം ആപ്പ് ചൈന ആപ്പാണ് പാറ്റ് പാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിൽ നിന്ന് വാങ്ങിച്ചതാണിത് നല്ല ക്വാളിറ്റി സാധനം കേട്ടോ എന്താ പറയാ പാറ്റ് പാറ്റിൽ നിന്ന് ഞാൻ കുറെ ഡ്രസ്സുകൾ കൊച്ചിന് വാങ്ങിച്ചിട്ടുണ്ട് ഒക്കെ നല്ല കിടിലം ക്വാളിറ്റി ഉള്ള സാധനങ്ങളുമാണ് നല്ല റേറ്റിനും കിട്ടുമായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് അതൊന്നും ഇവിടെ കാണിക്കാൻ ഇപ്പൊ പറ്റില്ല ഡ്രസ്സിന്റെ കളക്ഷൻ ഒക്കെ ഞങ്ങൾ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ് അപ്പൊ ഇതാണ് ആ ബാഗ് ഇതിന്റെ അടുത്തൊന്ന് കാണിച്ചു തരാം വെയിറ്റ് ചെയ്യേണ്ട ഇതിന്റെ ക്വാളിറ്റി നോക്കോട്ടെ നല്ലൊരു ബാഗാണ് ഇതിന് അപ്പൊ ഇതിന് ഇത് നമുക്ക് എങ്ങനെയൊക്കെ ഹോൾഡ് ചെയ്യാന്ന് വെച്ചാൽ അതെ കയ്യിൽ ഇത് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണമെങ്കിൽ പറ്റും അല്ലാതെ അത് ഇങ്ങനെ പിടിക്കാൻ പറ്റും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സാധനം ഉള്ള കാരണം നമ്മുടെ ട്രാവൽ സിസ്റ്റം ഇല്ലേ അതിൽ നമുക്ക് അതായത് സ്ട്രോളറിൽ നമുക്ക് പുറകെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെ നമുക്ക് ബാക്കിൽ തൂക്കാനും പറ്റും പിന്നെ ഈ ബാക്കിൽ ഇത് ഇങ്ങനെ ഒരു സിബ് ഉണ്ട് ആക്ച്വലി അത് നമ്മുടെ ഈ സിബ് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല നമുക്ക് ബാക്കി കട വേണമെങ്കിലും തുറന്ന് ഉള്ളി കൈയിടാം സെപ്പറേറ്റ് കള്ളിയല്ല ഇത് ഉള്ളിലുള്ള മെയിൻ കള്ളിയാണ് പിന്നെ ഇത് ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട് ഇവിടെ ഉണ്ട് ഒരെണ്ണം പിന്നെ ഉള്ളത് ഫ്രണ്ടിൽ ഇവിടെ ഒരു നോർമൽ ഒരു കള്ളി ഉണ്ട് ഇത് എത്ര ഇതിന് $38 അങ്ങനെ എന്തോ സംതിങ് പിന്നെ മെയിൻ കള്ളി ഇങ്ങനെ തുറന്നു കഴിഞ്ഞാണ് ഇതിപ്പോ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുമ്പോ ചെറുതായിട്ട് തോന്നും പക്ഷെ ഇത് സിബ് തുറന്നിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല അത്യാവശ്യം ദേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല സ്പേസ് ഉണ്ട് ഇവിടെയും അതേപോലെ തന്നെ കണ്ടോ 4 ഹോൾഡർ ഉണ്ട് ദേ ഇവിടെ ഉണ്ട് ബോട്ടിൽ വെക്കാം ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും പുറത്തു പോകുമ്പോ കൊച്ചിനായിട്ട് പോയി കഴിയുമ്പോ കൊച്ചിന്റെ എന്താ പറയാ ഡയപ്പർ വെക്കണം പാൽകുപ്പി വെക്കണം അതേപോലെ തന്നെ സ്വാഡിലോ എന്തെങ്കിലും ബർപ്പിംഗ് ക്ലോത്തോ അങ്ങനെ കൊച്ചിൻ്റെതായിട്ടുള്ള എല്ലാ ഐറ്റംസും വെക്കാനുള്ള ഒരു ബാഗാണ് നമുക്ക് ഈസി ആയിട്ട് കാണുമ്പോൾ ഇത്തിരി ട്രെൻഡി ആയിട്ട് തോന്നും നല്ല ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗ് അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചേക്കുന്ന ഐറ്റംസ് ഇനി ബാക്കിയുള്ള ഐറ്റംസ് നിങ്ങൾ പിന്നീട് ഒരിക്കലും കാണിച്ചു തരുന്നതായിരിക്കും എന്തായാലും നമുക്ക് ഇനിയൊരു കാര്യം ചെയ്യാം സമയം ഇപ്പോൾ 8 മണിയായി എവിടെ ആ അതെ 8 മണിയായി 8 മണിയാവും ഈ സമയത്ത് നമ്മളിത് പോകാൻ പോവുകയാണ് നടക്കാൻ അപ്പോൾ എന്തായാലും ബാ നമുക്ക് ഒരുമിച്ച് കൊണ്ട് പോയി കളയാം അതെ അയ്യോ മഴ
നല്ല മഴ ഞങ്ങളെ ഇടി ഇടി വെട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ എന്തായാലും നടക്കാൻ പോവാണ് ക്യാമറ ക്ലാരിറ്റി എത്ര പോരാന്ന് അറിയാമെന്നാലും സാരില്ല എന്തായാലും ഞങ്ങൾ ഇന്നത്തേക്ക് വിട പറയാണ് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അതുപോലെ ഒരു കാര്യം മറക്കരുത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അത്രയേ ഉള്ളൂ അപ്പോൾ ഓക്കെ അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ സേഫ് ബൈ ബൈ.